ഹലോ, നമസ്കാരം. എല്ലാവർക്കും ദീപ്സ് കിച്ചണിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് ദീപ്സ് കിച്ചണിൽ ഒരു ചെട്ടിനാട് സ്നാക്സ് റെസിപ്പിയാണ് ചെയ്യണത്. സീപ്പ് സീഡേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു റെസിപ്പി. അത് ചെയ്യാനായിട്ട് ഞാനൊരു കാൽ കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. തോടില്ലാതെ ഉഴുതാണ് എടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് നല്ല ചുമക്കി ഒന്ന് വറുത്തെടുക്കാം. ഒരു കപ്പിൻ്റെ അളവാണ് ഞാൻ പറയുന്നത്. ഒരു കപ്പ് നമ്മുടെ അരിപ്പൊടിക്ക് ഞാനൊരു കാൽ കപ്പ് ഉഴുന്നെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉഴുന്ന് വറക്കുമ്പോഴേ അത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറക്കാനായിട്ട്. കരിഞ്ഞൊന്നും പോവരുത്. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവുന്നതിനകത്തേക്ക് ഒന്ന് വറുത്ത് കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്ക് വീണ്ടും അതിലോട്ട് തന്നെ ഒരു കാൽ കപ്പ് നിലക്കടല. ഓക്കെ, അപ്പം നമ്മളെല്ലാം കാൽ കാൽ അളവ് വെച്ച് വേണം എടുക്കാനായിട്ട്. ഒരു കപ്പിന് കാൽ കപ്പ്, അതാണ് കണക്ക്. ഒരു കപ്പ് അരിക്ക് കാൽ കപ്പ് വീതം വേണം ഇതെടുക്കാനായിട്ട്. അപ്പം ഇതും കാൽ കപ്പ്, നമ്മൾ ഉഴുന്നും കാൽ കപ്പാകുമ്പോൾ രണ്ടും കൂടെ അരക്കപ്പായി. ഓക്കെ, ഇത് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമുക്കിത് പൗഡർ ചെയ്ത് എടുക്കാനായിട്ടാണ്. ഇതും ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ വരുന്നുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പം നമ്മൾ വറുത്ത് വെച്ച് നമ്മൾ ഈ ഐറ്റംസ് എല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൗഡറാക്കി എടുക്കാം. അപ്പം ഞാൻ രണ്ടും കൂടെ ഒരുമിച്ചിട്ടിട്ടുണ്ട്. ഓക്കെ, ഒരുമിച്ചിട്ട് നിങ്ങൾ പൊടിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഫസ്റ്റ് നമുക്ക് ഞാൻ എന്താ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് അരിപ്പൊടി, നമ്മൾ പത്തിരിക്കൊക്കെ ഉപയോഗിക്കണം, നൂൽപുട്ടിനൊക്കെ ഉപയോഗിക്കണം പൊടി. ഇതിലോട്ട് നമ്മളിപ്പം പൊടിച്ചെടുത്ത നമ്മളാ ഉഴുന്നും നിലക്കടലയൊക്കെ ചേർന്ന ആ മിക്സ് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കാം. ഇടഞ്ഞെടുക്കണം, ആ തരികൾ ഉണ്ടെങ്കിൽ ഒന്ന് മാറാനായിട്ടാണ്. ഇതാ കണ്ടല്ലോ, ഇത്രയും ഇങ്ങനെ കിടക്കുകയാണ്. അപ്പം നിങ്ങൾ ഇടഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ കിട്ടും. അല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ഒഴിച്ചാൽ നിങ്ങൾക്ക് ഇതിങ്ങനെ തരിതരികൾ അതിൽ കാണുകയും ചെയ്യും. പക്ഷെ നിങ്ങൾ പിഴിഞ്ഞെടുക്കുമ്പോൾ നല്ലൊരു പെർഫെക്ഷൻ ഉണ്ടാവില്ല. കുറച്ച് എള്ള്, ഞാൻ വൈറ്റ് എള്ളാണ് എടുത്തത്, ബ്ലാക്ക് ആണെങ്കിലും കുഴപ്പമില്ല. ഒരു ടീസ്പൂൺ ബട്ടർ, ബട്ടറിന് പകരമായിട്ട് നെയ്യ് ഉപയോഗിക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഇത് തേങ്ങാപ്പാല്. അപ്പം ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുത്തതാണ്. എന്നിട്ട് ഞാനത് സ്റ്റൗവിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നിങ്ങളൊന്ന് ചൂടാക്കി എടുത്താൽ മതി. ഹൈ ഫ്ലെയിമിലൊന്നും വെക്കരുത്. ചൂടാക്കി എടുത്തതിന് ശേഷം വേണം നമ്മൾ ഇതിലോട്ട് ഒഴിക്കാനായിട്ട്. എങ്കിലും മാവ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇൻ കേസ് നിങ്ങൾ തേങ്ങാപ്പാൽ എടുത്തപ്പോൾ നിങ്ങൾ ഇതിൽ മിക്സ് ചെയ്ത നേരത്ത് തേങ്ങാപ്പാൽ കുറഞ്ഞു പോയി എങ്കിൽ പിന്നീട് പിഴിയാനൊന്നും പറ്റാതിരുന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് ചൂടുവെള്ളം തേങ്ങാപ്പാലിന് പകരമായിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. എന്താ മാവ് ഞാൻ നല്ലതായിട്ട് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കി ഇത്രയും പാല് ബാലൻസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾ പാല് തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ കുറവ് വന്നാൽ നിങ്ങൾ പകരം കുറച്ച് ചൂടുവെള്ളം ഉപയോഗിച്ച് മാവ് മിക്സ് ചെയ്തെടുത്താൽ മതി. പച്ചവെള്ളം ഒരു കാരണവശാലും ഒഴിച്ചത് കുഴച്ചെടുക്കാനായിട്ട് ശ്രമിക്കരുത്. അപ്പം നമുക്കിത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. എന്നാൽ ഇതുപോലെ അച്ചെടുക്കണം. ഇതുപോലത്തെ അച്ചെടുത്തതിന് ശേഷം വേണം നമുക്ക് ഈ മുറുക്ക് തയ്യാറാക്കാനായിട്ട്. അപ്പം നമുക്ക് ഇടിയപ്പത്തിൻ്റെ, നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്നതിനകത്ത് നമുക്ക് കുറച്ച് ഓയിൽ ഇതുപോലെ ഒന്ന് തേച്ച് കൊടുത്താൽ നല്ല പെട്ടെന്ന് തന്നെ ഇത് അങ്ങ് വിട്ട് വരും. പൊട്ടിപ്പിടിക്കുകയൊന്നുമില്ല സൈഡിലൊന്നും. ഓക്കെ, ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കണം. നാല് ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവിന്ന് കുറച്ചെടുത്ത് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇതേപോലെ നിങ്ങൾ ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഓക്കെ, കട്ട് ചെയ്ത് കൊടുത്തു.
എന്നിട്ട് ഇതാ ഇതുപോലൊരു മാവ് എടുത്തിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ സൈഡിലൊന്ന് പിടിച്ചു കൊടുക്കണം. അപ്പോഴത്തെ ഇതുപോലെ കിട്ടും. നമ്മൾ വിരലിനകത്ത് വെച്ചിട്ട് ഒന്ന് റൗണ്ട് ചെയ്തെടുത്താൽ മതി. ഇതാ കണ്ടല്ലോ, ഇതിങ്ങനെ എടുത്തിട്ട് വെച്ചിട്ട് ഇങ്ങനെ വേണം നമ്മളത് മുറിച്ച് ചുറ്റിയെടുക്കാനായിട്ട്. അപ്പൊ നമ്മള് നിങ്ങളുടെ കയ്യിലിപ്പം ഇതുപോലത്തെ അച്ചില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾ ചീപ്പ് എടുത്തിട്ട് ചീപ്പിൽ കുറച്ച് മാവ് വെച്ചൊന്ന് പ്രസ് ചെയ്ത് വിട്ടുകൊടുത്താൽ മതി. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഷേപ്പ് ഏതാണ്ട് ഇതേപോലത്തെ ഒരു ഷേപ്പ് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ലെവലിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഇതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെക്കല്ലേ, നല്ല ഗോൾഡൻ കളർ ആവുന്നതുവരത്തേക്ക് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും, പക്ഷെ നിങ്ങൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് നമുക്കിത് കിട്ടില്ല. ഇതിപ്പം കണ്ടല്ലോ, ലൈറ്റ് ഗോൾഡൻ കളറൊക്കെ ആയി വരുന്നുണ്ട്. കണ്ടല്ലോ, നല്ല അടിപൊളി ഡിസൈനൊക്കെ ആയിട്ട്. ഓക്കെ, അപ്പം നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഇട്ടിരുന്നാലേ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ, ആ ഒരു ഷേപ്പും കാര്യങ്ങളും ഒക്കെ വരേ ഉള്ളൂ. അപ്പൊ ഇതാ കണ്ടല്ലോ, നല്ലൊരു ഗോൾഡൻ കളർ ആയി. ഇനി നമുക്കിത് റെഡി ആയതിന് നമുക്ക് ഇനി ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. കണ്ടല്ലോ, അപ്പൊ ഇത്രയേ ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കാം, നോക്കിയിട്ട് അഭിപ്രായം പറയണം. ആ അച്ചില്ല എങ്കിൽ ചീപ്പ് വെച്ചിട്ടാണെങ്കിൽ നിങ്ങൾക്ക് ഈ റെസിപ്പി ചെയ്യാവുന്നതാണ്. ഓക്കെ, നല്ല ക്രിസ്പിയാണ്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇതിരിക്കുന്നത്. അപ്പൊ വീണ്ടും നമുക്ക് നല്ല നല്ല റെസിപ്പീസുമായിട്ട് ദീപ്സ് കിച്ചനോട് കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ് ദീപ്സ് കിച്ചൻ. താങ്ക് യു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. താങ്ക് യു.